ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രിപ്പിൾ ഷൂട്ട് ടെക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിലിടുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതൊരു പഴയ മിക്സിയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ 10-15 വർഷം പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിന്മേലെ ഒരു കമ്പനിയുടെ പേരോ എന്തിനേറെ ഒരു ഇൻഡിക്കേറ്റർ പോലും ഇതിന്മേലില്ല. ഇത് ലോക്കലായിട്ട് അസംബിൾ ചെയ്ത ഒരു മിക്സിയാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. പ്ലഗിൽ കുത്തി സ്വിച്ച് ഓൺ ചെയ്ത് നമുക്ക് റോട്ടർ സ്വിച്ച് തിരിച്ചു നോക്കാം. അതിൻ്റെ സ്പീഡ് കൂടും, കറങ്ങുന്നില്ല, മിക്സി വർക്ക് ചെയ്യുന്നില്ലെന്നർത്ഥം. ഇതിൻ്റെ ബോട്ടം കവർ നമുക്ക് അഴിച്ചു മാറ്റാം. 1, 2, 3, 6 സ്ക്രൂ ഉണ്ട്. നമുക്ക് അത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിച്ച് പുറത്തെടുക്കാം. മിക്സി ഗ്രൈൻഡറിലൊക്കെ പ്രധാനമായും അതിൻ്റെ കാർബൺ ബ്രഷ് തേഞ്ഞു പോകുമ്പോഴാണ് അത് വർക്ക് ചെയ്യാതിരിക്കുന്നത്. അതിന് 50 രൂപ മാത്രമേ വിലയുള്ളൂ. അത് ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് വാങ്ങി നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രൂ മുഴുവനായിട്ട് അഴിഞ്ഞു. നമുക്കതിന് ബോട്ടം കവർ എടുത്ത് മാറ്റാം. സാധാരണയായി പെട്ടെന്ന് കേടുവരുന്ന ഇതിൻ്റെ ഉൾഭാഗങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മോട്ടോറിലെ സൈഡിലുള്ള ബ്രഷുകൾ, കാർബൺ ബ്രഷ്. രണ്ടാമത്തേത് റോട്ടർ സ്വിച്ച്, സ്പീഡ് നിയന്ത്രിക്കുന്ന. മൂന്നാമത്തേത് ഓവർലോഡ് സർക്യൂട്ട് ബ്രേക്കർ. ഓവർലോഡ് വരുമ്പോൾ സർക്യൂട്ട് ബ്രേക്ക് ആവുകയും കണക്ഷൻ വിച്ഛേദിക്കുകയും മോട്ടറിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. ലൈൻ കണക്ഷൻ കൊടുത്ത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്ലഗ് ഇൻ ചെയ്തു. നമ്മൾ റോട്ടർ സ്വിച്ച് സ്പീഡ് തിരിച്ചു നോക്കുന്നു. വർക്ക് ചെയ്യുന്നില്ല, മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല, പൂർണ്ണമായും ഡെഡാണ്. നമുക്ക് റോട്ടർ സ്വിച്ചിൽ കറണ്ട് വരുന്നുണ്ടോ എന്ന് ഒരു ലൈൻ ടെസ്റ്റർ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ഇത് ഓക്കെയാണ്, ഇവിടെ കറണ്ട് വരുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മൾ ബ്രഷ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ സർക്യൂട്ട് ബ്രേക്കർ ഒന്ന് ചെക്ക് ചെയ്യാം. മിക്കവാറും അതായിരിക്കാം പോകാൻ സാധ്യത. അതിനായി നമുക്കൊരു ലൈൻ ടെസ്റ്റർ ഉപയോഗിക്കാം. സർക്യൂട്ട് ബോർഡിൻ്റെ 2 പോയിൻറ്റിലും ടെസ്റ്റർ വെച്ച് കറണ്ട് ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇങ്ങനെ 2 ലെഗിലും ടെസ്റ്റർ വെച്ച് നോക്കുമ്പോൾ ടെസ്റ്റർ കത്തുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. എന്നാൽ ഇവിടെ ഒരു ലെഗിൽ മാത്രമേ കറണ്ടിൻ്റെ സാന്നിധ്യം കാണുന്നുള്ളൂ. നമ്മൾ പ്രീസെറ്റ് ചെയ്ത് ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ഇല്ല, ഒരു ലെഗിൽ മാത്രമേ കറണ്ടുള്ളൂ. ഈ ഓവർലോഡ് സർക്യൂട്ട് ബ്രേക്കർ മാറ്റിക്കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ നമുക്ക് ഇതിൻ്റെ 2 ലെഗും ഷോർട്ട് ചെയ്ത് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിനായി നീളമുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് അതിൻ്റെ 2 ലെഗും തമ്മിൽ കൂട്ടിമുട്ടിക്കുക. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇവിടെ ഓവർലോഡ് സർക്യൂട്ട് ബ്രേക്കർ കരിഞ്ഞു പോയതാണ് കാരണം. മിക്സിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അത് മാറ്റിയിട്ടാൽ ശരിയാവുന്നതേ ഉള്ളൂ. ഒരു 20 രൂപയ്ക്കത് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതൊരു ടെക്നീഷ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 100-150 രൂപ തീർച്ചയായിട്ടും ആകും. ഇത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതെങ്ങനെ മാറ്റിയിടുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യം പ്ലഗിൽ നിന്ന് വയർ ഊരി മാറ്റുക. അതിനുശേഷം സർക്യൂട്ട് ബ്രേക്കറിലെ 2 പിന്നും ഊരി മാറ്റുക. ഇനി ഇതേ ആംപിയർ പവറുള്ള മറ്റൊന്ന് നമുക്ക് പിടിപ്പിക്കാം. ഇവിടെ 2.7 ആംപിയർ പവറുള്ള ഒരു സർക്യൂട്ട് ബ്രേക്കറാണ്.
ഇതിന് മാർക്കറ്റിൽ ഒരു 20-25 രൂപ മാത്രമേ വില വരികയുള്ളൂ. എന്നാൽ പുറത്ത് നന്നാക്കാൻ കൊടുത്താൽ ഇത് ഒരു 100-150 രൂപ തീർച്ചയായിട്ടും ടെക്നീഷ്യൻ വാങ്ങിക്കും. ഇത് നമുക്ക് ഒഴിവാക്കാം, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ വീട്ടിൽ വെച്ച്. പുതിയത് അവിടെ സ്ഥാപിച്ച് പഴയതുപോലെ റീസെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അതിൻ്റെ കണക്ഷൻ വയർ അവിടെ പിൻ ചെയ്യാം. അതിൻ്റെ ലെഗിൽ ഓരോ ലെഗിലും പിൻ ചെയ്യുക. ഇനി കവർ ഇടുന്നതിന് മുമ്പേ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ മിക്സിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സർക്യൂട്ട് ബ്രേക്കറിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അത് പരിഹരിച്ചു. ഇത്രയേ ഉള്ളൂ. നമുക്ക് തന്നെ നമ്മുടെ വീടുകളിൽ വെച്ച് ശരിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മിക്സിയുടെ മറ്റൊരു പ്രശ്നമാണ് കാർബൺ ബ്രഷ് തേഞ്ഞു പോകുന്നത്. അതും നമുക്ക് എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം.